വാർത്താ നേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് വേണു ഡിജിറ്റൽ ആർക്കേഡ് തൃശൂർ. എലൈറ്റ് സൂപ്പർ മാർക്കറ്റ് തൃശൂർ, കുന്നംകുളം, അങ്കമാലി. നമസ്കാരം, ജി ഫോർ യു വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഞാൻ പ്രമോദ് പടിയത്. പ്രധാന വാർത്ത. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലുകൾ പ്രഖ്യാപിച്ചു. ജില്ലയ്ക്ക് ചരിത്ര നേട്ടം. സിറ്റി പോലീസിന് കീഴിൽ 8 മെഡലുകൾ. ചാലക്കുടി റൂറലിന് 6. കോർപ്പറേഷൻ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി തൃശൂരിനെ ഭിന്നശേഷി സൗഹൃദ നഗരമാക്കുമെന്ന് മേയർ. സംഗീത സംവിധായകൻ ജോൺസൺ മാസ്റ്ററുടെ പേരിൽ മ്യൂസിക് അക്കാദമി നിർമ്മിക്കുമെന്നും മേയർ. പോസ്റ്റ് ഓഫീസിൽ നിന്നും പണം കൊടുത്തു വാങ്ങിയ പതാകകൾ വികൃതമായവയെന്ന് യുവാവിന്റെ പരാതി. ദേശീയ പതാകയോടുള്ള അവഹേളനമെന്നും ആക്ഷേപം. സ്വാതന്ത്ര്യദിനത്തിൽ യുവജന റാലിയും പൊതുയോഗവും സംഘടിപ്പിക്കുമെന്ന് DYFI. ഫ്രീഡം സ്ട്രീറ്റ് എന്ന പരിപാടി KK ശൈലജ് ടീച്ചർ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ. വിശദമായ വാർത്തയിലേക്ക്. മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിൽ തൃശൂർ സിറ്റി പോലീസിന് അഭിമാന നേട്ടം. സിറ്റി പോലീസിന് കീഴിലുള്ള 8 പേരാണ് ഇത്തവണ മെഡലിന് അർഹരായത്. ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെ ISHO ബെന്നി ജേക്കബ്, കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ മുൻ ISHO VC സൂരജ്, DIG ഓഫീസ് SI JR ശ്രീകാന്ത്, ക്രൈംബ്രാഞ്ച് ASI EK ജയകുമാർ, സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ GSPCO വിനു പി കുര്യാക്കോസ്, വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ GSCPO PK പ്രതിഭ, ചെറുതുരുത്തി CPO ജോബി ഐസക്, ക്രൈംബ്രാഞ്ച് SCPO KA റഷീദ എന്നിവരാണ് മെഡൽ നേട്ടം കൈവരിച്ചത്. പോലീസ് സേനയിലെ പ്രവർത്തന മികവിൽ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയവരിൽ ചരിത്രം കുറിച്ച് ചാലക്കുടി. ഇത്തവണ 6 മെഡലുകളാണ് ചാലക്കുടി സ്വന്തമാക്കിയത്. DYSP CR സന്തോഷ്, ചാലക്കുടി SHO KS സന്ദീപ്, കൊരട്ടി SHO BK അരുൺ, ചാലക്കുടി സബ് ഇൻസ്പെക്ടർ സജീവ് വർഗീസ്, ചാലക്കുടി സീനിയർ CPO AU റിജി, അതിരപ്പള്ളി ASI ഷാജഹാൻ യാക്കൂബ് എന്നിവരാണ് പോലീസ് മെഡലിന് അർഹരായത്. തൃശൂർ കോർപ്പറേഷന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി തൃശൂരിനെ ഭിന്നശേഷി സൗഹൃദ നഗരമാക്കാൻ ഒരുങ്ങുന്നു. സംഗീത സംവിധായകൻ ജോൺസൺ മാസ്റ്ററുടെ പേരിൽ മ്യൂസിക് അക്കാദമി നിർമ്മിക്കാനും തീരുമാനം. ഭിന്നശേഷിക്കാരുടെ പ്രൊമോഷന്റെ ഭാഗമായി സെപ്റ്റംബർ 2 പുഴയ്ക്കൽ വെഡിംഗ് വില്ലേജിൽ ദേവദൂതർ എന്ന പേരിൽ കൂട്ടായ്മയും സംഘടിപ്പിക്കും. മജീഷ്യൻ പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യും. സിനിമാ സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ 201 സിനിമകൾ പൂർത്തീകരിച്ചതിന്റെ ഭാഗമായി സെപ്റ്റംബർ 25 തൃശൂർ ശക്തൻ ഗ്രൗണ്ടിൽ വെച്ച് സാംസ്കാരിക നഗരിയുടെ ആദരിക്കൽ ചടങ്ങ് നടക്കും. കാതോട് കാതോരം എന്ന സംഗീത നിശയും ചടങ്ങിന്റെ ഭാഗമായി ഉണ്ടായിരിക്കും. സിനിമാ സംഗീത ലോകത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും. തൃശൂർ കോർപ്പറേഷനിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മേയർ MK വർഗീസിന് പുറമെ ഡെപ്യൂട്ടി മേയർ രാജശ്രീ ഗോപൻ, സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ, സറാമ റോബ്സൺ, വർഗീസ് കണ്ടംകുളത്തി എന്നിവർ പങ്കെടുത്തു. ഹർ ഘർ തിരംഗയുടെ ഭാഗമായി വീടുകളിലും സ്ഥാപനങ്ങളിലും പതാക ഉയർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സർക്കാർ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചു. ഓഗസ്റ്റ് 13 മുതൽ 15 വരെയാണ് ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ. ദേശീയ പതാകയോട് ആദരവ് നിലനിർത്തിക്കൊണ്ട് മാത്രമേ പതാക പ്രദർശിപ്പിക്കാവൂ. 2002 ഇന്ത്യൻ പതാക നിയമം അനുസരിച്ച് കോട്ടൺ, പോളിസ്റ്റർ, കമ്പിളി, സിൽക്ക്, ഖാദി എന്നിവ കൊണ്ട് നിർമ്മിച്ച പതാകകൾ ഉപയോഗിക്കാം. ഏത് വലിപ്പത്തിലുമുള്ള പതാകയും ഉയർത്താമെങ്കിലും നീളവും വീതിയും തമ്മിലുള്ള അനുപാതം 3:2 ആയിരിക്കണം. ദേശീയ പതാക നിയമത്തിൽ 2022 ജൂലൈ 20 വരുത്തിയ ഭേദഗതി പ്രകാരം വീടുകളിലും വിദ്യാലയങ്ങളിലും സ്വകാര്യ കെട്ടിടങ്ങളിലും രാപ്പകൽ ഭേദമന്യേ പതാക നിലനിർത്താം. സ്വാതന്ത്ര്യദിനത്തിൽ നടക്കാറുള്ള പതാക ഉയർത്തൽ ചടങ്ങ് പതിവ് പോലെ തുടരും. കീറിയതോ കേടുവന്നതോ ആയ പതാക ഉയർത്തരുത്. നിലത്തോ വെള്ളത്തിലോ തൊടുന്ന രീതിയിൽ പതാക സ്ഥാപിക്കരുത്. പതാകയിൽ എഴുത്തുകൾ പാടില്ല. പതാകയിലെ കുങ്കുമവർണം മുകൾ ഭാഗത്ത് വരുന്ന രീതിയിലായിരിക്കണം പ്രദർശിപ്പിക്കേണ്ടത്. പതാക ദണ്ഡിൽ കെട്ടി കെട്ടിടത്തിന്റെ ബാൽക്കണിയിലോ ജനൽപ്പാളിയിലോ പ്രദർശിപ്പിക്കുമ്പോൾ കുങ്കുമവർണം ദണ്ഡിന്റെ അറ്റത്ത് വരുന്ന രീതിയിലായിരിക്കണം. ദേശീയ പതാകയോട് ചേർന്നോ അതിനേക്കാൾ ഉയരത്തിലോ മറ്റു പതാകകൾ പാടില്ല. കൊടിമരത്തിൽ പതാകയോടൊപ്പമോ അതിനു മുകളിലോ പൂമാലയോ തോരണമോ മറ്റു വസ്തുക്കളോ ചാർത്തരുത്. ദേശീയ പതാക ഉയർത്തുന്ന കൊടിമരത്തിൽ മറ്റ് പതാകകൾ ഉണ്ടാകരുത്. വ്യവസ്ഥകൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ ഉണ്ടാകുമെന്നും അറിയിപ്പിൽ പറയുന്നു.
സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷിക ആഘോഷങ്ങൾക്കായി ഹർ ഘർ തിരംഗയുടെ ഭാഗമായി വീടുകളിലും സ്ഥാപനങ്ങളിലും പതാകകൾ ഉയർത്തുന്നതിനുള്ള വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ നിന്നും നൽകിയ പതാക തന്നെ ഈ മാർഗനിർദ്ദേശങ്ങളെ എല്ലാം ലംഘിച്ചുകൊണ്ടുള്ള അപനിർമ്മിതികളായി മാറിയാലോ? മണ്ണുത്തി സ്വദേശിയായ ഷാജു എന്ന യുവാവാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. കിരാലൂരിലെ സെൽസർ എന്ന സ്ഥാപനത്തിൽ ഉയർത്തുവാനായി അമലനഗർ പോസ്റ്റ് ഓഫീസിൽ നിന്നും പണം കൊടുത്തു വാങ്ങിയ രണ്ട് പതാകകളാണ് സർക്കാരിന്റെ മുഴുവൻ മാർഗനിർദ്ദേശങ്ങളെയും ലംഘിച്ചുകൊണ്ടും ശരിയായ ഗുണനിലവാരമില്ലാതെയും നിർമ്മിച്ചവയാണെന്ന പരാതി ഉയർന്നിരിക്കുന്നത്. ഈ പതാകകൾ നിർമ്മിച്ചിരിക്കുന്നത് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള അനുപാതം കൃത്യമായി പാലിക്കാതെയും വികൃതമായ ആകൃതിയിലുമാണ്. മാത്രവുമല്ല, പതാകയുടെ ഒത്ത നടുവിൽ രേഖപ്പെടുത്തേണ്ട അശോക ചക്രം ഒരു വശത്തേക്ക് തെന്നിമാറിയ നിലയിലും പതാകയുടെ വശങ്ങൾ നേരെ തുന്നുന്നതിനു പകരം ചരിഞ്ഞുപോയ അവസ്ഥയിലുമാണ്. അതിനാൽ തന്നെ സ്ഥാപനത്തിൽ ഉയർത്തുവാനായി വേറെ പതാക വാങ്ങേണ്ടി വന്നുവെന്നും ഷാജു G4U ന്യൂസിനോട് പറഞ്ഞു. എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം ഞാൻ നമ്മുടെ ഒരു 2 രൂപയുടെ പ്ലാസ്റ്റിക്കിന്റെ ഫ്ലാഗ് വാങ്ങിച്ചാൽ പോലും അതിന്റെ അളവുകൾ നമുക്കൊരു സംതൃപ്തി ഉണ്ടാവും. അപ്പൊ കൂടുതൽ നന്നാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയി വാങ്ങിച്ചത്. പക്ഷെ വളരെ വിഷമം തോന്നി. നമ്മുടെ ദേശീയ പതാകയെ അപമാനിക്കുന്ന രീതിയിലാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിതരണം ചെയ്യുന്ന എനിക്ക് കിട്ടിയ ഈ 2 ഫ്ലാഗും ഈ അവസ്ഥയിലാണ്. ഞാൻ അമലയിലുള്ള പോസ്റ്റ് ഓഫീസിൽ നിന്നാണ് വാങ്ങിച്ചത്, ഇന്നലെ വാങ്ങിച്ചതാണ്. ഇത് രണ്ടും ഞാൻ ഉപയോഗിക്കുന്നില്ല. വേറെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് നല്ല ഫ്ലാഗ് എനിക്ക് കിട്ടി. കടയിൽ നിന്ന് വാങ്ങിച്ച ഫ്ലാഗാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിൽ നിന്ന്, കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമാണ് പോസ്റ്റ് ഓഫീസ്, പോസ്റ്റ് ഓഫീസിൽ നമുക്ക് കിട്ടുന്ന ഫ്ളാഗിന്റെ അവസ്ഥയാണ്. നാടെങ്ങും സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ അലയടികൾ ഉയരുന്നതിനോടൊപ്പം തന്നെ തൃശൂർ നഗരത്തിലും ആഘോഷങ്ങൾക്ക് തുടക്കമായി. ത്രിവർണ പതാകയുടെയും കൊടിതോരണങ്ങളുടെയും വിപണിയിൽ വൻ തിരക്ക്. അതും 75-ാം സ്വാതന്ത്ര്യദിനം കൂടിയ കോവിഡ് മഹാമാരിക്ക് ശേഷം വീണ്ടും ഒരു സ്വാതന്ത്ര്യദിനം കൂടി കടന്നു വരുമ്പോൾ, അതും 75-ാം സ്വാതന്ത്ര്യദിനം കൂടി ആയതോടെ രാജ്യം വലിയ ആഘോഷത്തിമിർപ്പിലാണ്. ഈ ആഘോഷത്തെ വരവേൽക്കാനായും രാജ്യസ്നേഹം പ്രകടിപ്പിക്കുന്നതിനായും വിവിധ തരം ഉൽപ്പന്നങ്ങളാണ് വിപണിയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. 50 പൈസയുടെ ബാഡ്ജ് മുതൽ 1000 വില വരുന്ന പതാകകളും ഇത്തവണ വിപണിയിലുണ്ട്. അവയിൽ ഇത്തവണ ത്രിവർണ നിറത്തിലുള്ള തുണി ഡോമാണ് ഏറെ ആകർഷണം. 350 രൂപ വില വരുമ്പോഴും രാജ്യസ്നേഹത്തിന് മുൻപിൽ അത് നിസാരമെന്ന കാഴ്ചപ്പാടിൽ തന്നെയാണ് ജനങ്ങൾ അത് ഇരുകൈകളും നീട്ടി സ്വീകരിക്കുന്നത്. വിവിധ വലുപ്പങ്ങളിലും ഡിസൈനുകളിലും എണ്ണമറ്റ ഉൽപ്പന്നങ്ങളാണ് വിപണിയിൽ എത്തിയിരിക്കുന്നതെന്നും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നതെന്നും തൃശൂർ കേരള ഫാൻസി ഉടമ ഷബീർ ജമാൽ G4U ന്യൂസിനോട് പറഞ്ഞു. കൊടിയാണ് മെയിൻ ഐറ്റം. അതേപോലെ തോരണങ്ങൾ, ബലൂൺ ഡെക്കറേഷൻ, റിബൺ, പോക്കറ്റ് ബാഡ്സ്, ഷാള്, പിന്നുകള്, ഒരു ഇഷ്ടംപോലെ ഐറ്റം ഉണ്ട്. എനിക്ക് ഏതൊക്കെയാണ് കൺഫ്യൂഷൻ ആയി തുടങ്ങി. ജനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോട്ടൺ, സാറ്റിൻ, സിൽക്ക്, ഖാദി എന്നിവയാൽ തീർത്ത കൊടികൾ, തൊപ്പികൾ, ബാഡ്ജുകൾ, ബലൂൺ, അരങ്ങ്, പൂക്കൾ എന്നിവയും വാങ്ങുന്നതിനായി വിപണിയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പതിവ് വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ എല്ലാ വീടുകളിലും പതാകകൾ ഉയർത്തണമെന്ന് പ്രധാനമന്ത്രിയും അറിയിച്ചതോടെ കുരുന്നുകളടക്കമുള്ള കുടുംബങ്ങളും ഇത്തവണ നേരിട്ട് വിപണിയിലെത്തുന്നുണ്ട്. G4U ന്യൂസ് തൃശൂർ. ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനത്തിൽ ഫ്രീഡം സ്ട്രീറ്റ് എന്ന പേരിൽ യുവജന റാലിയും പൊതുയോഗവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. എന്റെ ഇന്ത്യ എവിടെ ജോലി, എവിടെ ജനാധിപത്യം, മതനിരപേക്ഷതയുടെ കാവലാളാവുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് August 15 തൃശൂരിൽ ഫ്രീഡം സ്ട്രീറ്റ് സംഘടിപ്പിക്കുന്നത്. അന്നേ ദിവസം വൈകിട്ട് 4 തെക്കേ ഗോപുര നടയിൽ നടക്കുന്ന ചടങ്ങിൽ KK ശൈലജ MLA പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ NV വൈശാഖ്, KS സെന്തിൽകുമാർ, KS റോസൽ രാജ്, VP ശരത് പ്രസാദ്, സുകന്യ ബൈജു എന്നിവർ പങ്കെടുത്തു. ചെസ് ഒളിമ്പ്യൻ നിഹാൽ സരിന് അനുമോദനവുമായി തൃശൂർ MP TN പ്രതാപൻ. തൃശൂർ പൂത്തോൾ PNT ക്വാർട്ടേഴ്സ് റോഡിലുള്ള നിഹാലിന്റെ വസതിയിലെത്തി ലോകത്തിലെ 188 രാജ്യങ്ങളിൽ നിന്നുള്ള ടീമുകളുമായി മത്സരിച്ച് വ്യക്തിഗത സ്വർണം നേടിയ നിഹാൽ സരിനെ MP അഭിനന്ദിച്ചു. തൃശൂരിനും കേരളത്തിനും രാജ്യത്തിനും നിഹാൽ സരിൻ അഭിമാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരള എൻ ജി ഒ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ നാരായണൻ, നിഹാലിന്റെ പിതാവ്, തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ത്വക്ക് രോഗ വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ എ സരീൻ, മാതാവ്, മെഡിക്കൽ കോളേജ് മാനസിക രോഗ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഷിജിൻ സരീൻ, എ ഉമർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. എലൈറ്റ് സൂപ്പർ മാർക്കറ്റ്, തൃശൂർ, കുന്നംകുളം, അങ്കമാലി. വാർത്തകൾ തുടരുന്നു. സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന രോഗാവസ്ഥ മൂലം സ്കൂളിൽ വന്ന് പഠനം നടത്താൻ സാധിക്കാത്ത തൃശൂർ CMSHSSലെ 5-ാം ക്ലാസ് വിദ്യാർത്ഥി ശ്രീഹരി സുനിലിന് സൗഹൃദത്തിന്റെ സന്തോഷമൊരുക്കിക്കൊണ്ട് സ്കൂളിലെ SPC കേഡറ്റുകൾ. SPCയുടെ ഫ്രണ്ട്സ് അറ്റ് ഹോം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കേഡറ്റുകൾ ശ്രീഹരിക്ക് പിന്തുണയുമായി എത്തിയത്. SPCയുടെ 13-ാമത് വാർഷികാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് വിവിധ പ്രവർത്തനങ്ങളാണ് കേഡറ്റുകൾ നടത്തിവരുന്നത്. ചിത്രങ്ങളെയും നിറങ്ങളെയും ഇഷ്ടപ്പെടുന്ന ശ്രീഹരിക്ക് ഡ്രോയിംഗ് ബുക്കുകളും കളർ പെൻസിലുകളും സമ്മാനമായി നൽകിക്കൊണ്ടാണ് കേഡറ്റുകൾ സൗഹൃദം പങ്കിട്ടത്. ഹെഡ്മാസ്റ്റർ സജി സാമുവേൽ, CPOമാരായ ബിനി, എലിസബത്ത്, ജയപ്രകാശ്, അധ്യാപിക സ്റ്റെൻസി ടീച്ചർ എന്നിവർ നേതൃത്വം നൽകി. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷിക ആഘോഷ പരിപാടികളുടെ ഭാഗമായി മുക്കാട്ടുകരയിൽ കുട്ടികളുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ആസാദിക അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി വീടുകളിൽ പതാക ഉയർത്തുന്നതിനായി മുൻ മുഖ്യമന്ത്രി ലീഡർ കെ കരുണാകരൻ അനുസ്മരണാർത്ഥം രൂപം കൊണ്ട കരുണം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നൽകിയ ദേശീയ പതാക കുട്ടികൾ വിവിധ വീടുകളിൽ ഉയർത്തി. പതാക വന്ദനത്തെ തുടർന്ന് വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു. ജോവ് ഏഞ്ചൽ മഞ്ഞില, അലൻ ജോബി, അമൽ ജോഷി, അനശ്വര VA, എയ്ബൽ രജീഷ്, ആൽബർട്ട് മെജോ, ഏദൻ രജീഷ്, ജെൻസറസ് ജെൻസൻ, സാന്ദ്ര VA എന്നിവർ നേതൃത്വം നൽകി. ഭൂരഹിതരില്ലാത്ത കേരളം സൃഷ്ടിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട് എന്ന പ്രഖ്യാപനവും അത് പ്രാവർത്തികമാക്കലും ഇതിന്റെ ഭാഗമാണെന്നും മന്ത്രി ആളൂർ സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വില്ലേജ് ഓഫീസിലേക്ക് കയറി വരുന്ന സാധാരണക്കാരന്റെ കയ്യിലുള്ള വെളിച്ചം കെടാതെ സൂക്ഷിക്കുമ്പോഴാണ് വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാകുന്നതെന്ന് ഓരോ ഓഫീസർമാരും ശ്രദ്ധിക്കണമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. റവന്യൂ വകുപ്പിന്റെ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനമാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാരിന്റെ സമഗ്ര വികസന സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ കാഴ്ചപ്പാടുകളാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷ പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. റീബിൽഡ് കേരള 2020-21 വില്ലേജ് ഓഫീസ് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 44 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഓഫീസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. സംസ്ഥാന നിർമ്മിതി കേന്ദ്രത്തിനായിരുന്നു നിർമ്മാണ ചുമതല. ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. കളക്ടർ ഹരിത വികുമാർ, മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ, പഞ്ചായത്ത് പ്രസിഡന്റ് ജോജോ KR, വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പൊറത്തിശ്ശേരി സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനവും മന്ത്രി കെ രാജൻ നിർവഹിച്ചു. 44 ലക്ഷം രൂപ ചിലവിട്ടാണ് പൊറത്തിശ്ശേരി സ്മാർട്ട് വില്ലേജ് ഓഫീസ് പണി കഴിപ്പിച്ചത്. ഇരിങ്ങാലക്കുട സ്മാർട്ട് വില്ലേജ് ഓഫീസ് ശിലാസ്ഥാപനവും മന്ത്രി നിർവഹിച്ചു. VR സുനിൽകുമാർ MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PK ഡേവിസ് മാസ്റ്റർ, ബ്ലോക്ക് പ്രസിഡന്റുമാരായ വിജയലക്ഷ്മി വിനയചന്ദ്രൻ, ലളിതാ ബാലൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീല അജയ ഘോഷ്, മുനിസിപ്പൽ ചെയർപേഴ്സൺ സോണിയഗിരി, ജില്ലാ കളക്ടർ ഹരിത വികുമാർ, ഡെപ്യൂട്ടി കളക്ടർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. G4U News, തൃശൂർ. തൃശൂർ കോർപ്പറേഷനെതിരെ ഭരണമുന്നണിയിലെ തന്നെ ട്രേഡ് യൂണിയൻ രംഗത്ത്. വഴിയോര കച്ചവടക്കാരെ ഒഴിവാക്കിയ നടപടി മേയറുടെ ധാർഷ്ട്യമെന്നും AITOC. വഴിയോര കച്ചവട ഉപജീവന സംരക്ഷണ നിയന്ത്രണ നിയമം പാലിക്കാതെ കച്ചവടക്കാരെ നീക്കം ചെയ്ത നടപടിക്കെതിരെയാണ് CPIയുടെ കീഴിലുള്ള AITOC രംഗത്ത് വന്നത്. തൊഴിലാളികൾ സംഘടിതരാണെന്ന് മനസ്സിലാക്കി കോർപ്പറേഷൻ ഭരണാധികാരികൾ പ്രബലമായ ഒരു യൂണിയന്റെയും രാഷ്ട്രീയ പാർട്ടിയുടെയും നഗരത്തിലെ ചില കച്ചവടക്കാരുടെയും താൽപര്യം സംരക്ഷിക്കാനാണ് ഒഴിപ്പിക്കൽ തുടരുന്നതെന്നും അവർ ആരോപണമുന്നയിച്ചു. ഇതിനെതിരെ August 17 രാവിലെ 11 തൃശൂർ കോർപ്പറേഷൻ ഓഫീസിന് മുൻപിലേക്ക് വഴിയോര കച്ചവട തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കും. AITOC സംസ്ഥാന സെക്രട്ടറി KP രാജേന്ദ്രൻ ധർണ ഉദ്ഘാടനം ചെയ്യും.
വാർത്താ സമ്മേളനത്തിൽ ട്രേഡ് യൂണിയൻ നേതാക്കളായ പി എസ് ബാബു, ബാബുരാജ്, അഷറഫ് പരിയാരത്ത്, വി എസ് ഷിജു എന്നിവർ പങ്കെടുത്തു. കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ രാമായണ വിചാരസത്രം സംഘടിപ്പിച്ചു. ചിന്മയ മിഷൻ നീരാഞ്ജലി ഹാളിലാണ് വിചാരസത്രത്തിന് തുടക്കമായത്. രാമായണം ഏകതയ്ക്ക്, മാനവികതയ്ക്ക് എന്ന സന്ദേശവും ഉയർത്തിയാണ് ചടങ്ങ് നടന്നത്. റിട്ടയേർഡ് ജസ്റ്റിസ് തോട്ടത്തിൽ രാധാകൃഷ്ണൻ സത്രം ഉദ്ഘാടനം ചെയ്തു. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ പ്രസിഡന്റ് കെ സതീഷ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പി ചിത്രൻ നമ്പൂതിരിപ്പാട്, പ്രൊഫസർ പി സി തോമസ് എന്നിവരെ റിട്ടയേർഡ് ജസ്റ്റിസ് തോട്ടത്തിൽ രാധാകൃഷ്ണൻ ആദരിച്ചു. വിവിധ വിഷയങ്ങളെക്കുറിച്ച് ഡോക്ടർ എൻ മോഹൻദാസ്, ഡോക്ടർ എം വി നടേശൻ, കെ ദിനേശ് രാജ എന്നിവർ സംസാരിച്ചു. വി ശ്രീനിവാസൻ, വി കെ വിശ്വനാഥൻ, ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് എം മോഹനൻ, കെ എസ് നാരായണൻ, രാജൻ കുറ്റിമുക്ക്, വി നന്ദകുമാർ, എം വി രവി, പി ആർ ഉണ്ണി എന്നിവർ സംസാരിച്ചു. ഇരിങ്ങാലക്കുട റവന്യൂ ഡിവിഷനിൽ 2413 കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്ത് റവന്യൂ മന്ത്രി കെ രാജൻ. പട്ടയം വിതരണത്തിൽ അതിവേഗവും സുതാര്യവുമായ നടപടികളുമായിട്ടാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്ന് മന്ത്രി രാജൻ. എല്ലാ കുടുംബങ്ങൾക്കും ഭൂമിയെന്ന ഐതിഹാസിക ലക്ഷ്യം പൂർത്തിയാക്കാനുള്ള തീവ്രശ്രമത്തിലാണ് സർക്കാർ എന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന കർമ്മപരിപാടിയുടെ ഭാഗമായാണ് പട്ടയമേള സംഘടിപ്പിച്ചത്. ഇരിങ്ങാലക്കുട റവന്യൂ ഡിവിഷന്റെ കീഴിലുള്ള മുകുന്ദപുരം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ, സ്പെഷ്യൽ തഹസീൽദാർ എൽ ആർ, ഇരിങ്ങാലക്കുട എന്നീ ഓഫീസുകളുടെ കീഴിൽ വരുന്ന 2413 വിവിധയിനം പട്ടയങ്ങളാണ് ചടങ്ങിൽ വിതരണം ചെയ്തത്. ഇരിങ്ങാലക്കുട, തൃശൂർ സ്പെഷ്യൽ തഹസീൽദാർ 2290 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും വിതരണം ചെയ്തു. ചാലക്കുടി താലൂക്കിൽ 21 വനഭൂമി പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. മറ്റത്തൂർ, മുപ്പളിയം, വെള്ളിക്കുളങ്ങര വില്ലേജുകളിലായി യഥാക്രമം 1, 4, 16 വനഭൂമി പട്ടയങ്ങളും വിതരണം ചെയ്തു. ഇതിനു പുറമെ താലൂക്കിലെ 6 പുറമ്പോക്ക് പട്ടയങ്ങൾ, 13 ഇനാം പട്ടയങ്ങൾ, 17 കാണം പട്ടയങ്ങൾ ഉൾപ്പെടെ 36 പട്ടയങ്ങളും വിതരണം ചെയ്തു. മുകുന്ദപുരം താലൂക്കിലെ 12 പട്ടയങ്ങളിൽ 4 പുറമ്പോക്ക് പട്ടയങ്ങളും 8 ഇനാം പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. കൊടുങ്ങല്ലൂർ താലൂക്കിൽ വിതരണം ചെയ്യുന്ന 43 പട്ടയങ്ങളിൽ 42 സുനാമി പട്ടയങ്ങളും 1 മിച്ചഭൂമി പട്ടയവും നൽകി. ഇരിങ്ങാലക്കുട സ്പെഷ്യൽ തഹസീൽദാർ 1200 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും, തൃശൂർ സ്പെഷ്യൽ തഹസീൽദാർ 1090 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും, ലാൻഡ് ട്രിബ്യൂണൽ കളക്ടറേറ്റ് 11 ദേവസ്വം പട്ടയങ്ങളും പട്ടയമേളയിൽ വിതരണം ചെയ്തു. ഇരിങ്ങാലക്കുട ഗായത്രി ഹാളിൽ നടന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. വി ആർ സുനിൽകുമാർ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് മാസ്റ്റർ, ബ്ലോക്ക് പ്രസിഡന്റുമാരായ വിജയലക്ഷ്മി വിനയചന്ദ്രൻ, ലളിതാ ബാലൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീല അജയഘോഷ്, മുനിസിപ്പൽ ചെയർപേഴ്സൺ സോണിയ ഗിരി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സീമ കെ നായർ, ലതാ സഹദേവൻ, കൌൺസിലർ ജിഷ ജോബി, ജില്ലാ കളക്ടർ ഹരിത വി കുമാർ, ഡെപ്യൂട്ടി കളക്ടർ സി കബനി, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പറപ്പൂർ സി എൽ സി യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ പറപ്പൂർ ആക്ട്സിന്റെ സഹകരണത്തോടെ പൊതിച്ചോർ വിതരണം നടത്തി. സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് പൊതിച്ചോർ വിതരണം സംഘടിപ്പിച്ചത്. തെരുവിലെ ആരോരുമില്ലാത്ത വയോധികർക്കും നിരാലംബർക്കും ഒരു നേരത്തെ അന്നമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പൊതിച്ചോർ വിതരണം സംഘടിപ്പിച്ചത്. പറപ്പൂർ ഫൊറോന വികാരി ആന്റണി ആലൂക്ക, ആക്ട്സ് പറപ്പൂർ ബ്രാഞ്ച് സെക്രട്ടറി വാസു, പറപ്പൂർ സി എൽ സി യൂണിറ്റ് പ്രസിഡന്റ് ഗോഡ്വിൻ റോയ്, ഫൊറോന പ്രസിഡന്റ് ഡെൽവിൻ ഡേവിസ്, ഡൊമിനിക് ഡേവിസ്, എൽജോ ജോയ്, ആക്ട്സ് പറപ്പൂർ ബ്രാഞ്ച് ട്രഷറർ ജിൻജെ തോമസ്, ജില്ലാ കമ്മിറ്റി മെമ്പർ ജോർജ് മാത്യു, മാനേജർ സനൽ, പ്രവർത്തകരായ ഹരി, സജിത്ത്, ജോഫി, ഋഷികേഷ് എന്നിവരും മറ്റ് സി എൽ സി പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. സംസ്ഥാനത്തെ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും യുണീക് ഡിസബിലിറ്റി ഐഡന്റിറ്റി കാർഡ് നൽകുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ഭിന്നശേഷിക്കാർക്കുള്ള ഏകീകൃത തിരിച്ചറിയൽ കാർഡ് വിതരണ സ്പെഷ്യൽ ക്യാമ്പ് ഇരിങ്ങാലക്കുടയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മെഡിക്കൽ പരിശോധനയും മറ്റ് നടപടികളും പൂർത്തിയാക്കിയവർക്ക് നേരിട്ട് കാർഡ് വീടുകളിലേക്ക് എത്തിക്കുമെന്ന് കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ഡയറക്ടർ എം എസ് ഷെറീൻ അറിയിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സോണിയാഗിരി അധ്യക്ഷയായി, കാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീമ പ്രേംരാജ്, ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ കെ ടി പ്രേംകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി. TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ. കേരള വസ്ത്രാലയം, പട്ടാമ്പി റോഡ്, കുന്നുംകുളം. വാർത്തകൾ തുടരുന്നു.
ഭൗതിക സാഹചര്യം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം ആരോഗ്യ കേന്ദ്രങ്ങൾ നൽകുന്ന സേവനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയണമെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ. ദേശമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ കോവിഡ് പ്രതിരോധത്തിൽ മികച്ച പ്രവർത്തനം നടത്തിയ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മുഴുവൻ ആരോഗ്യ പ്രവർത്തകരെയും ആദരിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, വടക്കാഞ്ചേരി ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ജി ദീപു പ്രസാദ്, മറ്റ് ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. കാർഷിക സർവകലാശാല പെൻഷൻകാരുടെ സംസ്ഥാന കൺവെൻഷൻ മണ്ണുത്തിയിൽ നടക്കും. മണ്ണുത്തി സൊസൈറ്റി ഹാളിലാണ് കൺവെൻഷൻ നടത്തുക. ഓഗസ്റ്റ് 16 രാവിലെ 10:30 നടക്കുന്ന കൺവെൻഷൻ യൂണിവേഴ്സിറ്റി പെൻഷനേഴ്സ് ഫോറം കേരള സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ കെ ഷറഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്യും. സർവകലാശാല തൊഴിലാളികളുടെ പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക, പെൻഷൻകാരോടുള്ള സർവകലാശാലയുടെ അവഗണന അവസാനിപ്പിക്കുക, മതിയായ ഗ്രാന്റ് അനുവദിക്കുക, സർവകലാശാലയിൽ ജനാധിപത്യം ഭരണ സംവിധാനം പുനഃസ്ഥാപിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളും കൺവെൻഷനിൽ ഉന്നയിക്കും. വാർത്താ സമ്മേളനത്തിൽ ബി ഷിറാസ്, സത്യശീലൻ, പി എം രമേശ് ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. പൂങ്കുന്നം സോഷ്യൽ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആസാദിക അമൃത് മഹോത്സവ് സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘം പ്രസിഡന്റ് വി എ ഷംസുദ്ദീൻ ദേശീയ പതാക ഉയർത്തി. കെ വൈദേഹി, ടി ആർ ബാലസുബ്രഹ്മണ്യൻ, പി നാരായണൻ, പി സരളാദേവി, എം ഡി ഷൈജു, കെ ജി മഞ്ജുള, കെ ജി പ്രസാദ്, രേഷ്മ ശ്രീധരൻ എന്നിവർ പങ്കെടുത്തു. വാടാനപ്പള്ളിയിൽ വീണ്ടും കഞ്ചാവ് വേട്ട. 1.3 കിലോ കഞ്ചാവ് പിടികൂടി. സംഭവത്തിൽ മണലൂർ സ്വദേശികളായ 2 പേർ അറസ്റ്റിൽ. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി വാടാനപ്പള്ളി എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. മണലൂർ സ്വദേശികളായ വിഷ്ണു പ്രസാദ്, ഡാരിസ് എന്നിവരെയാണ് വാടാനപ്പള്ളി എക്സൈസ് ഇൻസ്പെക്ടർ എസ് എസ് സച്ചിനും സംഘവും അറസ്റ്റ് ചെയ്തത്. നടുവിൽക്കര ഭാഗത്ത് നടത്തിയ വാഹന പരിശോധനയിൽ സ്കൂട്ടറിൽ കഞ്ചാവുമായി പോകുന്നതിനിടയിലാണ് പ്രതികൾ പിടിയിലായത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മണലൂർ അയ്യപ്പൻകാവ് പരിസരത്തുള്ള വിഷ്ണുപ്രസാദിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പ്ലാസ്റ്റിക് കവറുകളിൽ പാക്ക് ചെയ്ത നിലയിലും ബാഗിൽ സൂക്ഷിച്ചിരുന്നതുമായ 1.25 കിലോ കഞ്ചാവ് കൂടി കണ്ടെത്തി. ചോദ്യം ചെയ്തതിൽ സ്കൂൾ കോളേജ് കുട്ടികളെ കേന്ദ്രീകരിച്ചും ജയിലുകളിലെ പുള്ളികളെ കേന്ദ്രീകരിച്ചും വിൽപ്പന നടത്തുന്നതിനായാണ് കഞ്ചാവ് കൈവശം വെച്ചതെന്നും പ്രതികൾ മൊഴി നൽകി. 75-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ചൂണ്ടൽ LIGHSൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് ഷാഫി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. PTA പ്രസിഡന്റ് ഷൈൻ എം കെ അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ മദീനാൻസി സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നു. സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ പ്രസംഗം, ദേശഭക്തി ഗാനം എന്നീ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. 1-ാം സ്ഥാനം കരസ്ഥമാക്കിയ വിദ്യാർത്ഥിനികളുടെ കലാപരിപാടികളും അവതരിപ്പിച്ചു. തുടർന്ന് സന്തോംസ് കോൺവെന്റ് മദർ സുപ്പീരിയർ സി സിദ്ധി CMC ഗാന്ധിമരം നടൽക്കർമ്മം നിർവഹിച്ചു. അധ്യാപകരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥിനികൾ സ്വാതന്ത്ര്യദിന ഡിസ്പ്ലേ അവതരിപ്പിച്ചു. 75-ാം സ്വാതന്ത്ര്യദിനത്തെ സൂചിപ്പിച്ചുകൊണ്ട് നടന്ന വിദ്യാർത്ഥിനികളുടെ സൈക്കിൾ റാലി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് ഷാഫി ഫ്ളാഗ് ഓഫ് ചെയ്തു. പ്രധാന അധ്യാപിക സി റോസ് മരിയ സ്വാഗതവും സ്കൂൾ ലീഡർ ശ്രേയ കേസ് നന്ദിയും പറഞ്ഞു. CPI ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി തൃശൂരിൽ സെമിനാർ സംഘടിപ്പിക്കുന്നു. കേരള മോഡൽ വികസനവും സി അച്യുതമേനോനും എന്ന വിഷയത്തിലാണ് വികസന സെമിനാർ നടക്കുക. 16 രാവിലെ 10 തൃശൂർ ടൗൺ ഹാളിൽ നടക്കുന്ന സെമിനാറിന്റെ ഉദ്ഘാടനം CPI കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ബിനോയ് വിശ്വം MP നിർവഹിക്കും. CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം CN ജയദേവൻ അധ്യക്ഷത വഹിക്കും. മുൻമന്ത്രി ഡോക്ടർ TM തോമസ് ഐസക്, രമേശ് ചെന്നിത്തല MLA, CP ജോൺ എന്നിവർ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് VS സുനിൽകുമാർ, അഡ്വക്കേറ്റ് TR രമേശ് കുമാർ, പി ബാലചന്ദ്രൻ MLA, KB സുമേഷ് എന്നിവർ പങ്കെടുത്തു. കേരള പ്രിന്റേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം ചാലക്കുടി വ്യാപാരി ഭവനിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ 10 നടക്കുന്ന സമ്മേളനം സനീഷ് കുമാർ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്യും. അച്ചടി കടലാസിന്റെ ക്ഷാമം പരിഹരിക്കുന്നതിനും കടലാസ് വിലവർദ്ധനവ് നിയന്ത്രിക്കുന്നതിനും GST നിരക്ക് കുറയ്ക്കുന്നതിനും സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും അസോസിയേഷൻ സമ്മേളനത്തിലൂടെ ആവശ്യപ്പെടും. വാർത്താ സമ്മേളനത്തിൽ രവി പുഷ്പഗിരി, സണ്ണി കുണ്ടുകുളം, പി ബിജു എന്നിവർ പങ്കെടുത്തു.
ജി ഫോർ യു ന്യൂസ് ഇപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക ജി ഫോർ യു ന്യൂസ് തൃശൂർ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലുകൾ പ്രഖ്യാപിച്ചു. ജില്ലയ്ക്ക് ചരിത്ര നേട്ടം. സിറ്റി പോലീസിന് കീഴിൽ 8 മെഡലുകൾ. ചാലക്കുടി റൂറലിന് 6. കോർപ്പറേഷൻ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി തൃശൂരിനെ ഭിന്നശേഷി സൗഹൃദ നഗരമാക്കുമെന്ന് മേയർ. സംഗീത സംവിധായകൻ ജോൺസൺ മാസ്റ്ററുടെ പേരിൽ മ്യൂസിക് അക്കാദമി നിർമ്മിക്കുമെന്നും മേയർ. പോസ്റ്റ് ഓഫീസിൽ നിന്നും പണം കൊടുത്തു വാങ്ങിയ പതാകകൾ വികൃതമായവയെന്ന് യുവാവിന്റെ പരാതി. ദേശീയ പതാകയോടുള്ള അവഹേളനമെന്നും ആക്ഷേപം. സ്വാതന്ത്ര്യദിനത്തിൽ യുവജന റാലിയും പൊതുയോഗവും സംഘടിപ്പിക്കുമെന്ന് DYFI. ഫ്രീഡം സ്ട്രീറ്റ് എന്ന പരിപാടി KK ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം. വാർത്താ നേരം നിങ്ങൾക്ക് അവതരിപ്പിച്ചത് വേണൂസ് ഡിജിറ്റൽ ആർക്കേഡ് തൃശൂർ. എലൈറ്റ് സൂപ്പർ മാർക്കറ്റ് തൃശൂർ, കുന്നംകുളം, അങ്കമാലി. You are watching G4U News.